ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. ചട്ടി വെച്ച് കാഞ്ഞ ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കാഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. ഇപ്പോൾ കടുക് പൊട്ടിയാണ്. അപ്പോൾ ഞാനതിലേക്ക് സവാള ഇട്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പുതിന, മല്ലിച്ചപ്പ്, കറിവേപ്പില ഇത്ര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് കുറച്ച് വാടി ഒന്ന് ആയി വന്നപ്പോൾ ഞാനിതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, പെപ്പർ പൗഡർ ഇത്ര ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫ് മസാല, വലിയ ജീരകം പൊടി ഇത് കണ്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ച ബീഫ് ഇടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.